మనకి ఈ రోజు మన ప్యానెల్లో శశికళ టీచర్ ఉన్నారండి. వీరు బేసికలీ శశికళ టీచర్ అంటే కేరళలో ఎవరికి కూడా తెలియని వారు ఉండరు. శశికళ టీచర్ అనగానే సేవ్ శబరిమల మూమెంట్ సంబంధించి ఎక్కడెక్కడ వాళ్ళు కూడా వీళ్ళందరినీ కూడా ఒక ఐక్యంగా ఒక వేదిక మీదకి తీసుకొచ్చారు. కేరళకు చెందిన గౌరవనీయమైన హిందూ యాక్టివిస్ట్ వారు, అలాగే హిందూ సంస్కృతి ఆధ్యాత్మిక చైతన్యంపై నిరంతర సేవ కేరళ హిందూ ఐక్య వేదిక చీఫ్ ప్యాట్రన్గా వారు ఉన్నారు. అలాగే శబరిమల కర్మ సమితి వర్కింగ్ ప్రెసిడెంట్ గా వారు ఉన్నారు. హిందూ ఐక్యత రాజ్యాంగ హక్కుల పరిరక్షణలో ధైర్యమైన స్వరం వారిది కేరళలో. అమ్మగారు అంటే కేరళలో తెలియని వారు ఎవరు లేరు. మరీ ముఖ్యంగా శబరిమల ఇష్యూకి సంబంధించి వారు పూర్తి ధైర్యంతో కూడా ప్రభుత్వానికి కూడా మెడలు వంచి మరి భగవంతుడి కంటే గొప్ప ఎవరూ కారని నిరూపించిన ఒక మహనీయురాలు వారు ఈ రోజు మన షోకి రావడం నిజంగా కూడా మాకు నిజంగా ఒక గర్వకారణంగా ఉందండి. అమ్మ నమస్తే. ఇప్పటి వరకు మీరు విన్నారు కదా, మరి కేరళకు సంబంధించి మీరు సేవ్ శబరిమలై అనే మూమెంట్ కూడా మీరు తీసుకొచ్చారు. సాధారణమైన జనంలో కూడా ఒక చైతన్యం తీసుకురావడానికి మీరు చాలా దోహదపడ్డారు. ఈరోజు కేరళలో మీరు తెలియని వాళ్ళంటూ ఎవరూ లేరు. సో మీరు ఈ యొక్క మరి ఈరోజు నేరుగా భగవంతుడు అంటే భయమో భక్తో రెండిట్లో ఏదో ఒకటి ఉండాలి. కానీ ఈరోజు వీళ్ళకి అక్కడున్న స్థానిక ప్రభుత్వం కావచ్చు, లేకపోతే ఆలయానికి సంబంధించిన నిర్వాహకులు కావచ్చు, మరి ఈరోజు డైరెక్ట్గా చోరీ చేసిన వ్యక్తులు కావచ్చు, వారు ఎవరు అనేది ఆ భగవంతుడికి తెలిసిన నిజాలు తప్పకుండా బయటకు వస్తాయని ఆశిద్దాం. అమ్మ, మరి మీరు దీని విషయంలో మీ స్పందన ఏమిటి? అసలు ఏం జరుగుతోంది కేరళలో శబరిమలలో? సార్, ఫర్ యువర్ ట్రాన్స్లేషన్. ఇంత దూరం తెలంగాణ, ఆంధ్ర, అవుట్ ఆఫ్ కంట్రీ నుంచి కూడా జనాలు విశ్వాసంతో అక్కడికి వెళ్తున్నారు శబరిమల దర్శనానికి. కానీ దాని మేనేజ్మెంట్ విశ్వాసం లేని వ్యక్తుల చేతిలో పెట్టిస్తే ఈ దౌర్జన్యానికంతా ఫండమెంటల్ రీజన్ అదే అనేసి ఆవిడ చెప్పడం. డైటీ ఏ గుడిలో డైటీకైనా లీగల్ పొజిషన్ మైనర్దే. సో ఆ మైనర్ది ప్రాపర్టీ గార్డియన్గా ఉన్న ఎన్విరాన్మెంట్స్ డిపార్ట్మెంట్ కానీ దేవస్వం కానీ ప్రొటెక్ట్ చేయాల్సింది పోయి కంచె చేలు మేసేసింది అనే రూపానికి వచ్చేసింది ఇవాళ. అండ్ ఇప్పుడు ఇక్కడ జరిగిన థెఫ్ట్ గోల్డ్ వాల్యూతో కాదు వాళ్ళు చెప్పేది, దాని డివైన్ వాల్యూ వచ్చింది కాబట్టి ఎనీ మల్టిపుల్ ఫోల్డ్స్ రేటు పెరిగిపోయి దాన్ని ఆఫ్ షోర్ అవుట్ ఆఫ్ కంట్రీ వెళ్ళిపోయింది. అది ఇంకా దాన్ని చేయడం కేరళ గవర్నమెంట్ పోలీసు జ్యూరిస్డిక్షన్లో లిమిటెడ్ కాదు. అది ఇట్ హ్యాస్ టు బీ డన్ బై ఏ సెంట్రల్ ఏజెన్సీ విచ్ హ్యాస్ టు గో అండ్ సర్చ్ ఫర్ వేర్ ద థింగ్స్ ఆర్ నౌ. ఆ పొజిషన్కి వచ్చేసింది. అండ్ ఆల్వేస్ వెదర్ ప్రస్తుత గవర్నమెంట్ అయినా ప్రీవియస్ గవర్నమెంట్ అయినా పైసల గురించే ఆలోచించారు తప్ప వచ్చే భక్తుల సేవల గురించి ఆవిడ ఫస్ట్ చెప్పడమే మన ఫండమెంటల్స్ అతిథి దేవో భవ. ആ കോൺസെപ്റ്റ് నుంచి ദൂരം వెళ్ళిపోయింది മാനേജ്മെന്റ്. നമസ്തേ. ഒരു മലയാളി എന്ന നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ അഭിമാനവും അനുഗ്രഹവും ശബരീശന്റെ സാന്നിധ്യമാണ്. അതിഥി ദേവോ ഭവ എന്ന് വിശ്വസിക്കുന്ന സനാതന ധർമ്മപ്രകാരം നാനാഭാഗങ്ങളിൽ നിന്ന് ഇവിടേക്ക് അയ്യപ്പ ഭക്തർ ഒഴുകി വരുന്നത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതും ഒക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം. പക്ഷേ നിർഭാഗ്യവശാൽ എപ്പോഴും ഈ ജനകോടികളെ ആകർഷിക്കുന്ന, ജനകോടികൾ ആശ്രയം തേടി വരുന്ന ശബരിമല പലപ്പോഴും അത് നടത്തിക്കുന്നവരുടെ വിശ്വാസമില്ലായ്മ കൊണ്ട്, അയ്യപ്പനിലോ ഒരു ഈശ്വര ശക്തിയിലോ വിശ്വാസമില്ലായ്മയും അതോടൊപ്പം തന്നെ സനാതന ധർമ്മത്തെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയും ഉള്ളവർ ആ ശബരിമല കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്നും അത് വിവാദ കേന്ദ്രമാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശബരിമലയിൽ നിന്ന് എന്നും ഭക്തരെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തേതും ഏറ്റവും ഭീകരവുമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ എന്തൊക്കെയാണോ അവിടെ വിലപിടിപ്പുള്ളത് അത് മുഴുവൻ നഷ്ടപ്പെട്ടൊരവസ്ഥയാണ്. പുറത്തുനിന്ന് ആരെങ്കിലും അങ്ങോട്ട് കൊള്ളസംഘങ്ങൾ കയറി വന്ന് കട്ടുകൊണ്ട് പോയതല്ല, അതല്ലെങ്കിൽ ഇരുളിന്റെ മറവിൽ കള്ളന്മാർ കയറി പോയതുമല്ല. മറിച്ച് ആരാണോ അത് നടത്തിക്കുന്നത്, ആരാണോ അത് സംരക്ഷിക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ വിശ്വാസപ്രകാരവും നിയമപ്രകാരവും ഭഗവാൻ മൈനറാണ്. അപ്പോൾ സ്വന്തം മക്കളുടെ സ്വത്ത് എങ്ങനെയാണോ മാതാപിതാക്കൾ നോക്കി രക്ഷിക്കേണ്ടത്, അതുപോലെ ആ ക്ഷേത്രത്തിന്റെ സ്വത്ത് നോക്കി രക്ഷിക്കേണ്ടവരാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ തെരഞ്ഞെടുക്കുകയും അതിന്റെ കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്ന കേരള സർക്കാർ. പക്ഷെ നിർഭാഗ്യവശാൽ ഈ രണ്ടു കൂട്ടരും ഒരുമിച്ച് നിന്നുകൊണ്ട് മാറി മാറി വന്ന ഗവൺമെന്റുകൾ, ഇപ്പോഴുള്ള മറ്റേ CPM നേതൃത്വം കൊടുക്കുന്ന LDF ഗവൺമെന്റ് മാത്രമല്ല,
ഇപ്പോ വാർത്തകൾ കൂടുതൽ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അതിനു മുൻപ് ഭരിച്ച കോൺഗ്രസ് നേതൃത്വം കൊടുത്ത UDF ഗവൺമെന്റിനും ഇത്തരം കൊള്ളകളിൽ പങ്കുണ്ട് എന്ന നിലയിലാണ് ഇപ്പൊ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് മുന്നണികളും അവര് ഒരു ട്രസ്റ്റിയായി നിന്നുകൊണ്ട് ആ ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ടതിന് പകരം അത് നശിപ്പിക്കാൻ കൂട്ടുനിന്നു എന്നുള്ളതാണ് ഇന്നത്തെ വേദനാജനകമായ സാഹചര്യം. അവിടെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം മോഷണം പോയി എന്നുള്ളിടത്താണ് തുടങ്ങിയത്. പക്ഷെ ഇന്നിപ്പോ മനസ്സിലാക്കുന്നത് ദ്വാരപാലക മാത്രമല്ല, ഒരുപക്ഷെ ശ്രീകോവിലിന്റെ ഇളക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. ശ്രീകോവിലിന്റെ റൂഫ് ഒഴികെ ബാക്കിയെല്ലാം താഴികക്കുടമൊക്കെ എത്ര പ്രാവശ്യമാണ് ഇറക്കിയിരിക്കുന്നത് എന്ന് മാറ്റിയിരിക്കുന്നത് എന്ന് സത്യം പറഞ്ഞാൽ ആർക്കും നിശ്ചയമില്ല. 8-9 താഴികക്കുടങ്ങൾ, കാരണം ഉപദേവത അവിടുത്തെ മറ്റ് സന്നിധികളിലേതടക്കം ഇത് പലവട്ടം മാറ്റിയിരിക്കുന്നു എന്നാണ് പലരും പറയുന്നത്. അപ്പൊ ഇതെല്ലാം കടല് കടന്നു പോവുകയാണ്. കേവലം ഒരു സ്വർണ്ണക്കൊള്ളയല്ല അവിടെ നടന്നത്. സ്വർണത്തിന് ഗ്രാമിന് എത്ര വില എന്നതല്ല ശബരിമലയിലെ വില, അവിടെ അതിന് വിശ്വാസത്തിന്റെ വിലയുണ്ട്. അപ്പൊ ഇത് മോഷ്ടിച്ചവർ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുക എന്നുള്ളതിലുപരിയായിട്ട് വിശ്വാസത്തെ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത് നടത്തുന്നത്. ഇവിടെ കാരണം ഒരാൾക്ക് വന്ന് ആരും അറിയാതെ അവിടെ കൊണ്ടുപോകാൻ സാധിക്കില്ല. എപ്പോഴും ലോക ചാനലുകളുടെ വരെ ശ്രദ്ധയിൽ നിൽക്കുന്ന ഒരു അല്ലെങ്കിൽ അവരുടെ വരെ റഡാറിൽ എന്ന് പറയാവുന്ന വിധത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല. അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള മോഷണം നടക്കുന്നത്. കോടതി തന്നെ സംശയം പ്രകടിപ്പിച്ചു, അവിടെ ഇരിക്കുന്ന അയ്യപ്പന്റെ പൊന്നു വിഗ്രഹം അത് ആ പുരാതന വിഗ്രഹം തന്നെയാണ്, അതുപോലും മാറ്റിയിട്ടുണ്ടാകില്ല. മാറ്റാൻ ബുദ്ധിമുട്ടില്ല, കാരണം ഇതേ മോൾഡിൽ ഒരു വിഗ്രഹം തയ്യാറാക്കി വെച്ച് നടയടച്ചു കഴിഞ്ഞാൽ 10-25 ദിവസം അവിടെ നടയടച്ചാൽ മറ്റുള്ളവർ ചെല്ലുന്നില്ല. ഞാൻ ഒന്ന് അങ്ങോട്ട് പറഞ്ഞത് പറയട്ടെ ടീച്ചറെ. ഞാൻ టീచర్ പറയാం. ఆడవాళ్ళని శబరిమలలో తీసుకెళ్ళాలి అనే కాన్సెప్ట్ ఎప్పుడైతే స్టార్ట్ అయిందో ఆ ప్రోగ్రాము ఈ దొంగతనానికి బేసిక్. ఆ రోజు నుంచి స్టార్ట్ అయింది ఈ కార్యక్రమాలు. సో ప్రతి వాళ్ళు ఏం చూస్తున్నారు, ఆడవాళ్ళు వస్తున్నారా చూస్తున్నారే తప్ప అక్కడి నుంచి ఏం తీసుకెళ్ళిపోతున్నారు అనే కాన్సెప్ట్ మీదకి రాలేదు. ఈ దృష్టి మళ్లించి చేయడం కార్యక్రమం ఒకటి. అంటే దీనికి అన్నిటికీ పునాది ఏంటంటే మన కళాచారాన్ని, మన సంస్కారాన్ని ఎట్లా డిస్ట్రాయ్ చేయాలి అని ఒక కచ్చగట్టుకొని దిగిన గవర్నమెంట్. ఈ గవర్నమెంట్ దీనికే ఉంది. ఈ టెంపుల్ కానీ టెంపుల్ డివోటీస్ మనోభావాల గురించి అస్సలేం పట్టించుకోలేదు. మనకి మంచినీళ్ళు కాదు కదా. ఇప్పుడు హైకోర్టు కూడా డౌట్ ప్రకటిస్తుంది, అక్కడ ఉన్న విగ్రహం కూడా ఉన్న పాత విగ్రహమా లేదా ఒక డూప్లికేట్ తీసుకొచ్చి పెట్టారా అని అమ్మ చెప్తున్నారు. అలాగే అదే చెప్పారు. మై గాడ్, ఇంకా చాలా చెప్పినట్టున్నారుగా, అక్కడ చాలా విషయాలు ప్రస్తావించారు, మీరు ఇంకా చెప్పటం లేదు. అది ఈ విగ్రహాలకి వాల్యూయర్ ఉండాలి కదా, కొనేటోళ్ళు కూడా ఉండాలి. సో ద బెస్ట్ బయ్యర్ విల్ బి ఏ ఫారినర్. సో ప్రామినెంట్ పొలిటికల్ ఫ్యామిలీలకు వెళ్ళి లింక్స్ ఉన్నాయి, అది అవుట్ ఆఫ్ కంట్రీ వెళ్ళగానే దాని వాల్యూ పెరుగుతుంది. కాబట్టి ఈ ఎవరైతే ద ప్రైమ్ అక్యూజ్డ్ పోటీ అని అతన్ని ఎవరైతే అరెస్ట్ చేశారో ఈజ్ ఓన్లీ ఏ బెనామీ. ఓకే, పోటీ అని అతను ఓన్లీ బెనామీ. సో హీ హ్యాస్ మెట్ ఏ వెరీ ప్రామినెంట్ పార్టీ ఇన్ఛార్జ్ అట్ ఢిల్లీ. ఆవిడతో ఉన్న ఫొటోస్ కూడా వచ్చేసినాయి బయటికి. సో నౌ హీ ఈస్ అసెసింగ్ దట్ దేర్ ఈస్ ఎ ఛాన్స్ దట్ ద థింగ్స్ హ్యావ్ గాన్ త్రూ దట్ రూట్. ఓకే, അപ്പോ നോക്കി രക്ഷിക്കേണ്ടുന്ന രണ്ട് ഗവൺമെന്റുകളും ഇവിടുത്തെ LDF UDF രണ്ട് മുന്നണികളും ഒരേപോലെ അയ്യപ്പ ഭക്തരെ വഞ്ചിച്ചതിന്റെ, ആചാരം ലംഘിച്ചതിന്റെ, വിശ്വാസം നശിപ്പിച്ചതിന്റെ വേദനയിലാണ് ഇന്ന് അയ്യപ്പ ഭക്തർ. കോടതിയിൽ മാത്രമാണ് ഒരു ചെറിയൊരു പ്രതീക്ഷയെങ്കിലും വെച്ചുകൊണ്ട് ഇന്ന് ഭക്തർ മുന്നോട്ട് പോകുന്നത്. കാരണം അവിടെ നിന്ന് നമ്മയൊക്കെ രക്ഷിക്കേണ്ട ഈ കലിയുഗത്തിൽ ഭക്തരെ രക്ഷിക്കേണ്ട അയ്യപ്പന്റെ സന്നിധിയിൽ അവിടെ രക്ഷയില്ലേ എന്ന് ഭക്തർക്ക് നെറ്റി ചുളിയത്തക്ക ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ വിശ്വാസം നശിപ്പിക്കുക എന്നത് തന്നെയാണ് ഇവരുടെ ഇത്തരത്തിലുള്ള ചെയ്തികളുടെ ബാക്കി. ഇപ്പോ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എല്ലാ സംവിധാനവും അവിടെ, പോലീസ് അടക്കം എല്ലാ സംവിധാനവും അവിടെ ഉണ്ടായിട്ടും ഈ കൊള്ള തടയാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഈ കൊള്ള ആസൂത്രണം ചെയ്തത് ഉന്നത തലത്തിലാണ്. ഉന്നത തലത്തിൽ ഭരണകൂടത്തിന് വരെ ഇതിൽ പങ്കുണ്ട് എന്നുള്ളതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ സാധാരണക്കാരൻ വലിയ തോതിൽ വഞ്ചിക്കപ്പെട്ടു. സംരക്ഷിക്കേണ്ടുന്നവർ തന്നെ കൊള്ളക്കാരായ ഒരു വേലി തന്നെ വിളവ് തിന്നുക എന്ന് മലയാളത്തിൽ പറഞ്ഞു. അപ്പൊ ആ വേലി തന്നെ വിളവ് തിന്നുക എന്നൊരവസ്ഥയാണ് ഇന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേവലം ഒരു ചില പേരുകൾ നമ്മളിപ്പോ കേൾക്കുന്നത്, അത് പോറ്റിയാകാം, മുരാരിയാകാം, മറ്റുള്ളവരാകാം. ഈ പോറ്റി എന്ന് പറയുന്ന വ്യക്തി പിന്നെ ഭാരതത്തിന്റെ ഭരണ സ്ഥിരാകേന്ദ്രമായി ഇരുന്നിരുന്ന സോണിയാഗാന്ധിയുടെ അടുത്ത് വരെ എത്തിയിരിക്കുന്നു.
ഈ പോറ്റി ശബരിമല തന്ത്രിയല്ല, പോറ്റി ശബരിമല മേൽശാന്തിയുമായിട്ടില്ല, മാളികപ്പുറം മേൽശാന്തിയുമായിട്ടില്ല. ഏതോ മേൽശാന്തിയുടെ ഒരു പരികർമ്മിയായി അവിടെ വന്നു എന്നത് മാത്രമാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ സാധിച്ചു? അപ്പൊ അദ്ദേഹം വെറും ബിനാമിയാണ്, മറ്റാർക്കോ വേണ്ടി ഇതൊക്കെ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2018-19 കാലഘട്ടത്തിൽ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ കണ്ണീരും കയ്യുമായി ഇരുന്നിട്ടുണ്ട്. അത് ശബരിമലയിലെ ആചാരം ലംഘിക്കാൻ കേരളത്തിലെ സർക്കാർ വളരെ കാര്യമായി ശ്രമിച്ചതിന്റെ ബാക്കിയായി യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരു യുവതിക്കും, ഭക്തരായ ഒരു യുവതിക്കും ക്ഷേത്രത്തിൽ വരണമെന്നുണ്ടായിരുന്നില്ല. പക്ഷെ നിർബന്ധപൂർവ്വം ചില ആക്ടിവിസ്റ്റുകളെ ഭക്തരുടെ വേഷം കെട്ടിച്ചുകൊണ്ട് ഭരണകൂടത്തിന്റെ മുഴുവൻ ഒത്താശയോടും കൂടി നമ്മളെ സന്നിധാനത്ത് കൊണ്ടുചെല്ലുകയും അവിടെ അങ്ങനെ യുവതീ പ്രവേശനം നടപ്പിൽ വരുത്തി ആ തിരുനട അശുദ്ധമാക്കുകയും ചെയ്ത് നമുക്കറിയാം. അന്ന് പലർക്കും മനസ്സിലായില്ല ഇത് എന്തിനായിരുന്നു എന്നുള്ളത്. അത് എന്തിനായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ കൊള്ളയ്ക്ക് അരങ്ങൊരുക്കാൻ വേണ്ടിയാണ്. ഈ കൊള്ളയുടെ പ്രധാന ഭാഗങ്ങളൊക്കെ നടന്നിരിക്കുന്നത് അതിനുശേഷമാണ്. ശ്രീകോവിലിന്റെയും അല്ലെങ്കിൽ ഇതെല്ലാം നടന്നിരിക്കുന്നത് അതിനുശേഷമാണ്. അപ്പോ മുഴുവൻ ഭക്തരുടെയും ശ്രദ്ധ ഈ ആചാര ലംഘനത്തിലേക്ക് തിരിക്കുകയും മുഴുവൻ ഹൈന്ദവ സംഘടനകളുടെയും ശ്രദ്ധ ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നിർത്തുകയും ചെയ്തുകൊണ്ട് ആ സമയത്താണ് ഈ മോഷണം നടക്കുന്നത്. അപ്പൊ 2018-19 എന്ന് പറഞ്ഞാൽ ആ കാലത്ത് നമ്മുടെ മുമ്പ് കൂടി അയ്യപ്പന്റെ വിഗ്രഹം എടുത്തു കൊണ്ടുപോയാൽ പോലും ഒരു പക്ഷേ ആരും ശ്രദ്ധിച്ചു എന്നില്ല. കാരണം എല്ലാവരുടെയും ശ്രദ്ധ യുവതികൾ വരുന്നുണ്ടോ, അവിടെ ആചാരം ലംഘിക്കുന്നുണ്ടോ എന്നതിലേക്കാണ് മുഴുവൻ ആളുകളുടെയും ശ്രദ്ധയുണ്ടായത്. അപ്പൊ ആ ശ്രദ്ധ അതിലേക്ക് തെറ്റിച്ചുകൊണ്ടാണ് ഇതുപോലൊരു മോഷണത്തിന് അരങ്ങൊരുക്കുക. ఫైనల్ గా సిగ్గుచేటు అంటాను. ఎందుకంటే ప్రభుత్వాలు కేవలం కూడా ఒక గార్డియన్ గా మాత్రమే, రాజ్యాలు మారాయి, డెమోక్రసీ వచ్చింది, ప్రజాతంత్ర వ్యవస్థ వచ్చింది. అంటే ప్రజల అభిలాషని గౌరవించండి, ప్రజలు కోరుకుంటుంది ఇవ్వండి అని ఈ రోజు ప్రజాస్వామ్యంలో మనకి చెప్పబడింది. కానీ ఈ రోజు దాన్ని ఉల్లంఘించి పూర్తిగా కూడా పూర్తి ఉల్లంఘించి అధిక సంఖ్యలో ఉన్న ప్రజల మనోభావాలను గౌరవించకుండా ఉల్లంఘించి మరి ఈరోజు నిర్వీర్యం చేస్తూ మన సంస్కృతికి మన ఒక సివిలైజేషన్కి ఆనవాలైన దేవాలయాలు దేవుళ్ళని కూడా కించపరుస్తూ అవమానపరుస్తూ సిగ్గు లేకుండా ఈరోజు బయట విదేశాల్లో కూడా దాన్ని మీరు వేలం పాట పెడుతున్నారంటే అంతకంటే దరిద్రమైన జీవితం ఉండదని మరొకటి ఇంతకంటే నేను ఇంకా అసలు ఇంకా మాట్లాడడానికి కూడా ఏమీ లేదు. కాబట్టి ఇది ఎవరైనా సరే మనకి ఈ రోజు మనకు ఒక అర్హత, మనకి ఈ రోజు ఒక ఐడెంటిటీ ఉంది. మనకి ఎన్ని దేశాలు వెళ్ళినా ప్రపంచ దేశాలలో భారత్ అంటే ఒక ఐడెంటిటీ మనకి మాత్రమే ఉంది మిత్రులారా. అలాంటి ఐడెంటిటీ మన దేవుళ్ళు, మన వారసత్వ సంపద నుంచే వచ్చింది. అలాంటి ఆ దేవుళ్ళని విస్మరిస్తున్నాము, దేవాలయాలు విస్మరిస్తున్నాము, దేవాలయ ఆస్తులని కొల్లగొడుతున్నాము, దేవుళ్ళ ఆస్తులని ధ్వంసం చేస్తున్నాము, అమ్ముకుంటున్నాము. కానీ తప్పకుండా కూడా ప్రకృతి చూస్తుంది, తప్పకుండా ఒక విలయ తాండవం మీ జీవితాలందరిలో కూడా చేస్తుంది. అది చేస్తున్న వ్యక్తులు కావచ్చు, వ్యవస్థలు కావచ్చు, ప్రభుత్వాలు కావచ్చు, మీ అందరికీ కూడా గుణపాఠం ప్రకృతే నేర్పిస్తుంది. కాలం తన పని తను చేసుకుంటూనే పోతుంది. మీరు చేస్తున్న దుర్మార్గాలు ఇప్పటికైనా మీరు అడ్డుకట్ట వేయకపోతే కాలం విపరీతమైన ప్రకంపనలు మనం చూసాం. కేరళ లాంటి రాష్ట్రాల్లోనే అలాంటి ప్రకంపనలు మనం చూసాం. కాలానికి విరుద్ధంగా, భగవంతుడి విరుద్ధంగా అయితే ఏం జరుగుతుందో కూడా మనం చూసాం. ఆ నిదర్శనాలు చూసినా ఇంకా మారకపోతే తప్పకుండా కూడా మిమ్మల్ని, మీ వ్యవస్థలన్నీ, అలాంటి చేస్తున్న ప్రభుత్వాన్ని కూడా దహించేస్తుంది. ఇది హెచ్చరిక కాదు, ఇది భగవంతుడిస్తున్న ఆజ్ఞ అనుకోండి. కాబట్టి ఇప్పటికైనా కూడా ఎంతమంది భక్తులు ప్రాంతానికి, భాషకి అతీతంగా భారతీయ తత్వంగా ముందుకెళ్తున్నారు. ఈ రోజు మన భారతీయ సంస్కారాన్ని, మన ఆలయాలను నిలబెట్టుకోవాలని ఇంతమంది భక్తులు వాళ్ళు త్యాగంతో, నమ్మకంతో, విశ్వాసంతో అక్కడ వరకు వస్తున్నారు. దాన్ని గౌరవించండి, కాపాడండి అనేది ఈరోజు జాగో నుంచి మేము మీకు విజ్ఞప్తి చేస్తున్నాము, అర్థిస్తున్నాము, డిమాండ్ కూడా చేస్తున్నాం. లేదంటే రానున్న రోజుల్లో భక్తుల చేతే ఒక పెద్ద ఎత్తున ఉద్యమం కేవలం ఇక్కడే కాదు, ఎక్కడైతే ఇటువంటి అవినీతి అక్రమాలు భగవంతుడి విషయాలు జరుగుతున్నాయో పెద్ద ఎత్తున భక్తుల చేత చేసే ఉద్యమంగా కూడా మీరు చూస్తారు.